ഹലോ അശോക്, ഞാൻ അയാളോട് തിരികെ ജോലിക്ക് ജോയിൻ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ദാസേട്ടനെ? യെസ്, ഓഫീസിലേക്ക് ഇൻഫോം ചെയ്തിട്ടുണ്ട്. പിന്നെയാ ഓർത്തത്, അശോക് പറഞ്ഞതുകൊണ്ടാണല്ലോ ഞാൻ അയാളെ തിരിച്ചെടുത്തതെന്ന്. അപ്പൊ ആ വിവരം അശോകിനെ ഒന്ന് അറിയിക്കണമല്ലോ, അതാ വിളിച്ചത്. ഓക്കെ ഓക്കെ മാം, താങ്ക് യു, താങ്ക് യു സോ മച്ച്. അനു, ബോസ് ആ ദാസേട്ടനെ തിരിച്ചെടുത്തു. എനിക്കറിയാം, അവര് നല്ല സ്ത്രീയാ. അവസാനം ഞാൻ ബോസിനോട് പറഞ്ഞില്ലേ അതുകൊണ്ടാ തിരിച്ചെടുത്തതെന്ന്? എന്നെ ഇക്കാര്യം അറിയിക്കണമല്ലോ, അതിനായിരുന്നു ഈ കോൾ. റിയാസാണല്ലോ. ആ റിയാസ്, എടാ അശോകേ, നമ്മുടെ ദാസേട്ടനെ 35 തിരിച്ചെടുത്തിട്ടാ. ഞാൻ കേട്ടത് ശരിയാണേ, നമ്മുടെ ഓഫീസിൽ തന്നെയുള്ള ആരോ അവരോട് റിക്വസ്റ്റ് ചെയ്തതിന്റെ റിസൾട്ടാന്നാ. ആരായിരിക്കും ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. നിനക്കും ഇല്ല ഐഡിയ ഉണ്ടാ? ഇല്ലില്ല, എനിക്കറിയില്ല. എന്തെങ്കിലും ആവട്ടെ, അയാളെ തിരിച്ചെടുത്തല്ലോ. അതെ അതെ, എന്നാലും ആ മഹാറാണിനെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റിയ ആരോ നമ്മുടെ ഓഫീസിൽ. ആ ഓക്കെ ഓക്കെ, റൈറ്റ്, നാളെ കാണാം. ആ ഓക്കെ ഡാ. അയാളെ തിരിച്ചെടുത്തത് നല്ല കാര്യമാണ്, പക്ഷേ അതെന്റെ വാക്കിലാണെന്നുള്ളത് എനിക്കത്ര നല്ല കാര്യമല്ല. എന്താ എന്റെ അശോകിന്റെ വാക്ക് ആരും തള്ളില്ല. വേണ്ടത് അശോക് പറയുമെന്ന് അറിയുന്നവർക്കറിയാം. എന്തായാലും കൺഗ്രാറ്റ്സ്, ഞാൻ പോയി ശാപ്പാട് എടുത്തു വെക്കാം. സൂക്ഷിച്ചില്ലെങ്കിൽ ഓഫീസിൽ ഒരു കുശുകുശുപ്പുണ്ടാവും. നീ ഇനി വയറുവേദന എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വരല്ലേ കേട്ടോ. വയറുവേദന വന്നാലേ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കടിച്ചാ മതി കമലാമേ. ഓ, നിന്റെ അടുത്ത് പിന്നെ ഒരുമാതിരിയുള്ള വയറുവേദന ഒന്നും അടുക്കില്ലല്ലോ, പ്രതിവിധിയും കൊണ്ടല്ലേ നടപ്പ്. അമ്മേ, നേരിയതാക്കിയേരി, അശോകിന് അതല്ലേ ഇഷ്ടം. ഓ, ഓർത്തില്ല. ആ അമ്മേ, അശോക് പറഞ്ഞിട്ടാ ബോസാപ്പി ഉണ്ണെ തിരിച്ചെടുത്തത്. ആണോ? ആ, അപ്പൊ അതിനൊരു ചെലവുണ്ട്. അവര് വളരെ നല്ല സ്ത്രീയാട്ടോ. ആയിരിക്കും, എനിക്കും ഒന്ന് കാണണമെന്നുണ്ട്. ഒരു ഉഗ്രനായിട അശോക് പറഞ്ഞ അങ്ങേര് തിരിച്ചെടുത്തേന് ബോസിന് അനുപമ വിളിച്ച് ഒരു ഡിന്നർ കൊടുക്കുന്നു. അത് ആലോചിക്കാലോ. സെറിനെ കൊള്ളാവുന്നൊരു കാര്യം പറഞ്ഞത് ഇപ്പഴാ. തമാശ പറഞ്ഞതല്ല കമലാമേം, ബോസിനെ വരുത്തുന്നു, സൽക്കാരം കൊടുക്കുന്നു, അതിനിടെ കൂടി സൂത്രത്തിൽ അനുപമ അശോകിന്റെ പ്രമോഷന്റെ കാര്യം പറയുന്നു. കളഞ്ഞു. നിന്നെ കുറിച്ച് നല്ലത് പറഞ്ഞ നാം എടുത്തില്ലല്ലോ, ദേ കിടക്കുന്നു. എന്താ എന്താന്നോ? എടി ബുദ്ധൂസേ, ബോസ് വിചാരിക്കല്ലേ അത് പറയാൻ അനുപമ പാർട്ടി കൊടുത്തേന്. അത് ശരിയാ, അശോക് അറിഞ്ഞ പിന്നെ പുകില് വേറെ ആട്ടോ. എന്തു ഈ പറയുന്നേ, ഇങ്ങനൊക്കെ തന്നെ എല്ലാരും കാര്യം നടത്തുന്നത്, അതിലിപ്പോ എന്താ തെറ്റ്? ഗംഭീര പാർട്ടി കൊടുത്തിട്ട് പ്രമോഷൻ തരണേന്ന് പറയുന്നതില് എനിക്കൊരു കുഴപ്പവും തോന്നില്ല. അതെവിടെ നിക്കട്ടെ, നമുക്കൊരു ദിവസം അവർക്കൊരു ഫീസ്റ്റ് കൊടുക്കാം. എന്നാ പിന്നെ അതിപ്പോ തന്നെ വിളിച്ചു പറ. ഇന്ന് പറഞ്ഞില്ലേ പിന്നെ പോയില്ലേ, വരുന്നത് അവരുടെ സൗകര്യത്തിനായിക്കോട്ട്. അത് നീ പറഞ്ഞത് കറക്റ്റാ. അശോക്, ഫോൺ. പ്ലീസ് കാരി ഓൺ. അനു, ഇന്നലെ അശോക് പറഞ്ഞില്ലേ ബോസിന് താങ്ക് യു ഗിഫ്റ്റ് വാങ്ങിക്കണമെന്ന്? അശോകിന്റെ വാക്ക് കേട്ട് ഇന്നലെ ആ പാവത്തിന് മാഡം തിരികെ കേട്ടിയില്ലേ? ആ, കൊടുക്കണമെന്നൊക്കെ ഉണ്ട്, പക്ഷേ നിനക്ക് എന്തെങ്കിലും ഐഡിയ ഉണ്ടോ? ഞാൻ ആലോചിക്കായിരുന്നേ നിങ്ങളുടെ ബോസിനെ നമ്മുടെ വീട്ടിലേക്ക് ഒരു ഡിന്നറിന് ക്ഷണിച്ചാലോ എന്ന്. ഡിന്നറിനോ? ആ അതെ, അത് നല്ലതല്ലേ. വീട്ടിലേക്ക് എങ്ങനെയാ ക്ഷണിക്കുന്നത്? എന്തുകൊണ്ട് ക്ഷണിച്ചൂടാ, വരാൻ സംസാരിച്ചു നോക്കുന്നേ. ഞാൻ ഇതുവരെ അനുവിനോട് പറഞ്ഞിട്ടില്ലല്ലോ ബോസിനെ മുമ്പ് എനിക്ക് അറിയാമായിരുന്നു. ഹലോ. ഹലോ അശോക്. ഹലോ, എന്തുപറ്റി, എന്താ ആലോചിക്കുന്നേ?
ഞാൻ സംസാരിക്കാം ബോസിനോട്. നമ്പർ താ. നിനക്ക് എന്താ ഭ്രാന്തായോ? നീ എന്തൊക്കെയാ ഈ പറയുന്നേ? ഇതെങ്ങനെ ഞാൻ പറയും? ബോസ് എന്റെ വീട്ടിലേക്ക് വരുമോ? വൈഫ് വിളിക്കുന്നു, ഒരു ട്രീറ്റ് തരാനെന്നൊക്കെ. കേട്ട പാടെ ബോസ് പറയും ഞാൻ ഒരിക്കലും വരില്ല എന്ന്. എന്തുകൊണ്ട് വരില്ല? അത് മാഡം വൈഫുമായിട്ട് സംസാരിക്കായിരുന്നു ഞാൻ. ഞാൻ സംസാരിക്കട്ടെ? മാഡം സംസാരിക്കാനോ? തരൂ. ഹായ് അനുപമ. ഹലോ അനുപമ, ഞാൻ തന്നെയാണ്. അശോക് പറയുന്നത് ഞാൻ കേട്ടായിരുന്നു. ഞാൻ വന്നോളാം. വളരെ സന്തോഷം. മാഡത്തിന് എപ്പോഴാ? എന്നാ സൗകര്യം എന്ന് വെച്ചാ പറഞ്ഞാ മതി. അടുത്ത ആഴ്ചയോ അതിന്റെ അടുത്ത ആഴ്ചയോ ഏത് ദിവസമാണെങ്കിലും. ഇന്ന് തന്നെ ആയാലോ? ഇന്നോ? ആ, ഇന്ന് വരാനോ? വൈകണ്ട. വളരെ സന്തോഷം മാഡം. അപ്പൊ എപ്പോഴായിരിക്കും മാഡം? 8 o'clock. ഏ, ഉറപ്പായിട്ടും 8 o'clock എത്താം. ഓക്കേ, താങ്ക് യു. കമലാമേ, ബോസ് ഇന്ന് തന്നെ വരുമെന്ന്. ഇന്ന് 8 o'clock. ഒരു കുഴപ്പമില്ല, നീ വെറുതെ ടെൻഷൻ എടുക്കും. വീട് ക്ലീൻ ആക്കണ്ടേ? എങ്ങാനും അവർക്ക് പിടിച്ചില്ലേ അശോകിന്റെ പ്രൊമോഷൻ? ഉറപ്പായും കിട്ടിയിരിക്കും.